മഴ ഇഷ്ടമല്ലാത്തവരായി നമ്മുടെ ഇടയിൽ അധികം ആരും കാണുകയില്ല. എന്നാൽ മഴക്കാലത്ത് ഇടയ്ക്കിടെ ഉണ്ടാകാറുള്ള ഇടിയും മിന്നലും പേടിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഇടിയും മിന്നലും ഉള്ളപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ഇത് സത്യമാണോ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണ് ഇടിയും മിന്നലും ഉണ്ടാകുന്നതെന്നും ഈ ഇടിയും മിന്നലും ഉള്ളപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടുമോ എന്നും നമുക്ക് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, I'm Bipin. Welcome to my channel BNPS. നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. മിന്നലടിച്ച് മരിച്ചുവെന്നും മിന്നലിൽ മരങ്ങൾ കത്തി നശിച്ചുമെന്നും ഒക്കെ. ഇതിൽ നിന്നുമൊക്കെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ മിന്നൽ എന്ന് പറയുന്നത് ഒരുപാട് ചാർജാണ് അല്ലെങ്കിൽ ഒരുപാട് എനർജിയാണ് എന്ന്. എന്നാൽ ഈ എനർജി, ഈ ചാർജ് ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ചീപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തലമുടിയിൽ ഒരുപാട് നേരം ഉരസിയതിന് ശേഷം ചെറിയ കടലാസ് കഷ്ണങ്ങളിലേക്ക് വയ്ക്കുമ്പോൾ സമയത്ത് ആ കടലാസ് കഷ്ണങ്ങളൊക്കെ ആ ചീപ്പിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ തലമുടിയിൽ ഈ ചീപ്പിട്ട് ഒരുപാട് നേരം ഉരയ്ക്കുന്ന സമയത്ത് ആ ചീപ്പിലുണ്ടാകുന്ന സ്റ്റാറ്റിക് എനർജി കൊണ്ട് ആ എനർജി ആ കടലാസ് കഷ്ണങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കാറ്റും മഴയും ഒക്കെ ഉണ്ടാകുന്നാൽ ഈ കാറ്റുണ്ടാകുന്ന സമയത്ത് വലിയ കാർമേഘങ്ങൾ നമ്മുടെ ആകാശത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ ആ കാർമേഘങ്ങൾക്കുള്ളിലെ എയർ ഫ്ലോസ് കൊണ്ട് ആ കാർമേഘത്തിനുള്ളിൽ ചാർജ് ജനറേറ്റ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് നെഗറ്റീവായ ചാർജുകളെ സെപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവ് ഈ കാർമേഘങ്ങൾക്കുണ്ട്. നമുക്കറിയാം, രണ്ട് വ്യത്യസ്ത പൊളാരിറ്റിയിലുള്ള ചാർജുകൾ തമ്മിൽ അട്രാക്റ്റ് ചെയ്ത് അത് ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത ചാർജുകൾ തമ്മിൽ അട്രാക്റ്റ് ചെയ്യുകയും അതിനിടയിൽ ഒരു ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവും നെഗറ്റീവുമായ ചാർജ് ഫീൽഡിൻ്റെ ഇടയിൽ വെച്ചാണ് ഇടിമിന്നൽ ജനറേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ കാർമേഘങ്ങൾക്കുള്ളിലെ ചാർജ് അക്യുമുലേറ്റ് ചെയ്ത് ഒരു പരിധിയിൽ കൂടുതലാവുന്ന സമയത്ത് ഈ മാഗ്നറ്റിക് ഫീൽഡ് വളരെ ശക്തി പ്രാപിച്ച് ഈ രണ്ട് ചാർജ് ഫീൽഡിനിടയിലുള്ള എയർ ഗ്യാപ്പ് അല്ലെങ്കിൽ എയർ ബാരിയർ ബ്രേക്ക് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രതിഭാസമാണ് നമ്മൾ മിന്നലായിട്ട് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ ഒരു പോസിറ്റീവിനും ഒരു നെഗറ്റീവിനും ഇടയിലായിട്ട് ഈ മിന്നൽ ജനറേറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഇലക്ട്രിക്കലി കണക്റ്റഡ് ചാനലിനെയാണ് നമ്മൾ ലീഡേഴ്സ് എന്ന് വിളിക്കുന്നത്. ഈ ലീഡേഴ്സ് ജനറേറ്റ് ആയതിനു ശേഷം ഒരു ബ്രാഞ്ച് പോലെ രണ്ട് പൊളാരിറ്റിയുള്ള രണ്ട് ദിശകളിലേക്ക് സഞ്ചരിച്ച് അത് ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന ലീഡർ നെറ്റ്വർക്കിലെ ഒരെൻഡ് ഭൂമിയിലേക്കോ അല്ലെങ്കിൽ ഭൂമിയിലെ ഏതെങ്കിലും ഒബ്ജക്റ്റിലേക്കോ കണക്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന മിന്നലിനെയാണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലാഷിംഗ് അല്ലെങ്കിൽ ക്ലൗഡ് ടു ഗ്രൗണ്ട് ഫ്ലാഷിംഗ് എന്ന് പറയുന്നത്. ഇതിനെ ഷോർട്ടായി CG എന്നും വിളിക്കാറുണ്ട്. ഭൂമിയിലേക്ക് പതിക്കുന്ന ഇടിമിന്നലിൽ രണ്ട് തരത്തിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിന്നൽ ജനറേറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ലീഡർ നെറ്റ്വർക്കിൻ്റെ നെഗറ്റീവ് സ്റ്റെപ്പ് ലീഡറാണ് ഭൂമിയിലേക്ക് പതിക്കുന്നതെങ്കിൽ പോസിറ്റീവ് ചാർജ് ഭൂമിയിൽ ബിൽഡപ്പ് ചെയ്ത് പോസിറ്റീവ് ക്ലൗഡ് ടു ഗ്രൗണ്ട് ഫ്ലാഷ് എന്നും അതിനെ ഷോർട്ടായിട്ട് പോസിറ്റീവ് CG എന്നും വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് സ്റ്റെപ്പ് ലീഡർ ഭൂമിയിലേക്ക് പതിക്കുകയാണെങ്കിൽ ഭൂമിയിൽ നെഗറ്റീവ് ചാർജ് ബിൽഡപ്പ് ചെയ്ത് നെഗറ്റീവ് ക്ലൗഡ് ടു ഗ്രൗണ്ട് ഫ്ലാഷ് എന്നും അല്ലെങ്കിൽ നെഗറ്റീവ് CG എന്നും വിളിക്കാറുണ്ട്. മേഘങ്ങളിൽ നിന്നുള്ള സ്റ്റെപ്പ് ലീഡർ ഭൂമിയിലേക്ക് അടുക്കും തോറും ഭൂമിയിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ചാർജ് ബിൽഡപ്പ് ചെയ്ത് നമുക്കറിയാം, ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റുകളിൽ അല്ലെങ്കിൽ ഉയരം കൂടിയ ഒബ്ജക്റ്റുകളിലൊക്കെ അതിൻ്റെ സർഫസ് ചാർജ് ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ചാർജ് ശേഖരിച്ചു വയ്ക്കുകയും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയാറ്, ഈ തരിശായിട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നിരന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് പോയി നിൽക്കരുത്, ഇടിയും മഴയുമുള്ളപ്പോൾ പോയി നിൽക്കരുതെന്ന് പറയുന്നത്. കാരണം നമ്മളായിരിക്കും ആ പ്രദേശത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം ഭൂമിയുടെ പ്രതലമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ സർഫസ് ചാർജ് ഡെൻസിറ്റി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ചാർജ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലായിരിക്കും ബിൽഡപ്പ് ചെയ്യുക. അങ്ങനെ ഉയരം കൂടിയ അല്ലെങ്കിൽ ഷാർപ്പായ ഒബ്ജക്റ്റുകളിലൊക്കെ ഈ ചാർജ് വളരെ കൂടി ജനറേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഈ സ്റ്റെപ്പ് ലീഡർ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റുമായിട്ട് കണക്റ്റ് ആകുമ്പോഴാണ് ഇടിമിന്നൽ ഉണ്ടാകുന്നത്. ഇങ്ങനെ ചാർജ് ബിൽഡപ്പ് ചെയ്യുമ്പോൾ ഒന്നിലധികം ഒബ്ജക്റ്റുകളിൽ ഇതുപോലെ ചാർജ് ബിൽഡപ്പ് ചെയ്ത് നിൽക്കും. പക്ഷേ ഇതിൽ ഏതാണോ ആദ്യം കണക്റ്റ് ആവുന്നത്, ഈ സ്റ്റെപ്പ് ലീഡറുമായിട്ട് ആദ്യം കണക്റ്റ് ആവുന്നത്, അതുമായിട്ടായിരിക്കും ഈ മേഘങ്ങളിൽ നിന്നുള്ള എല്ലാ ചാർജും ഭൂമിയിലേക്ക് ഡിസ്ചാർജ് ചെയ്യുക.
ഇങ്ങനെ വളരെ വേഗത്തിൽ ഹൈ എനർജി ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവിടെയുള്ള എയർ മോളിക്യൂൾസൊക്കെ എക്സ്ട്രീം ഹീറ്റ് ആവുകയും ഒരു ഒരു ബ്രൈറ്റ് ഫ്ലാഷ് ആയിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ മിന്നലായിട്ട് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ എക്സ്ട്രീം ഹീറ്റ് ആവുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന എയർ മോളിക്യൂൾസിൻ്റെ വൈബ്രേഷൻസിനെയാണ് നമ്മൾ ഒരു ഇടിയുടെ ശബ്ദത്തിൽ കേൾക്കാൻ സാധിക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു സെക്കൻഡിൽ 344 മീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. പോസിറ്റീവ് സി ജി അല്ലെങ്കിൽ പോസിറ്റീവ് ക്ലൗഡ് ടു ഗ്രൗണ്ട് ഫ്ലാഷ് എന്ന് പറയുന്നത് നെഗറ്റീവ് സി ജിയേക്കാളും വളരെ ശക്തമായതും ഡേഞ്ചറസ് ആയതുമാണ്. നെഗറ്റീവ് സി ജി സാധാരണയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മിഡ് ലെവൽ നെഗറ്റീവ് റീജിയണിൻ്റെയും ഒരു സ്മോൾ പോസിറ്റീവ് ചാർജ് റീജിയണിൻ്റെയും ഇടയിലാണ്. എന്നാൽ ഒരു പോസിറ്റീവ് സി ജി സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെ നീണ്ട സമയത്തിലായിരിക്കും ഈ പോസിറ്റീവ് സി ജി ഫ്ലാഷ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്രയും സമയം അതിനു ചുറ്റുമുള്ള എയർ മോളിക്യൂൾസ് വളരെ ഹീറ്റായി നിൽക്കുകയും ഒരു ഹൈ ബ്രൈറ്റ്നസ് വളരെ നീണ്ട സമയത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതിനെയാണ് പോസിറ്റീവ് സി ജിയെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ പോസിറ്റീവ് സി ജി ഉണ്ടാകുന്ന സമയത്ത് അതിന് ചുറ്റുമുള്ള ചൂട് എന്ന് പറയുന്നത് എക്സ്ട്രീം ഹീറ്റായിരിക്കും. ഏതാണ്ട് 30,000 ഡിഗ്രി സെൽഷ്യസ്, അതായത് നമ്മുടെ സൂര്യൻ്റെ ഉപരിതലത്തിലേക്കാളും ഏതാണ്ട് 5 മടങ്ങ് അധികം വരെയായിരിക്കും ഈ പോസിറ്റീവ് സി ജി മിന്നലുണ്ടാകുന്ന സമയത്ത് അനുഭവപ്പെടുന്ന ചൂട്. അധികം ബ്രാഞ്ചുകളൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ബ്രാഞ്ച്ലെസ് ലൈറ്റ്നിങ് എന്നുകൂടെ പറയാറുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇടിയും മിന്നലും ഉണ്ടാകുന്നതിനെ പറ്റി ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ തന്നെ പറയോ, ഇടിയും മിന്നലും ഉള്ളപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുമോ ഇല്ലയോ? തീർച്ചയായിട്ടും ഇല്ല. കാരണം നമ്മുടെ മൊബൈൽ ഫോണുമായി ഒരു കണക്റ്റഡ് ഒബ്ജക്റ്റും ഇല്ല, അല്ലെങ്കിൽ ഒരു വയേഴ്സോ മറ്റോ കാര്യങ്ങളോ കണക്റ്റഡ് അല്ല. ഏതെങ്കിലും ഒരു കണക്റ്റഡ് വയേഴ്സ് അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളൂ. നമ്മുടെ ലാൻഡ് ഫോണിൽ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈൻസ് പോകുന്നത് പോലെ, അല്ലെങ്കിൽ ലാൻഡ് ഫോണിൻ്റെ കേബിൾ പുറത്തു കൂടിയാണ് പോകുന്നത്. ഇടിമിന്നലെടുക്കുന്ന ആ ഭാഗത്ത് നമ്മുടെ ഈ ലാൻഡ് ഫോണിൻ്റെ കേബിൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൂടെ ചാർജ് കയറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ള ഹൈ വോൾട്ടേജ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലാൻഡ് ഫോണിലുള്ള കപ്പാസിറ്റേഴ്സ് അല്ലെങ്കിൽ ബാറ്ററീസ് പോലെയുള്ള ഇലക്ട്രോണിക് കോമ്പോണൻറ്റുകൾ ഫ്ലാഷ് ആവാനും അല്ലെങ്കിൽ അത് ഡാമേജ് ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു അപകടം ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. പക്ഷേ മൊബൈൽ ഫോണിനെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഫോൺ വയർലെസ് ആണ്. ഇതെവിടെയും കണക്റ്റഡ് അല്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, വീട്ടിലിരുന്ന് മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് ചാർജർ കണക്ട് ചെയ്തതിന് ശേഷം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഏതെങ്കിലും രീതിയിൽ ഈ എക്സ്റ്റേണൽ നമ്മളിപ്പം ഇലക്ട്രിക് കേബിൾ ഏതെങ്കിലും രീതിയിൽ ഹൈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും ഇനി ഇടിമിന്നൽ തന്നെ ആവണമെന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഹൈ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അത് മൊബൈൽ ഫോണിലെ അല്ലെങ്കിൽ ചാർജറിലോ മറ്റുള്ള ഇലക്ട്രോണിക് കോമ്പോണൻസുകൾക്ക് ഡാമേജ് ഉണ്ടാക്കാനും അത് പൊട്ടിത്തെറിക്കാനും അതുപോലെ തന്നെ വലിയൊരു അപകടം ഉണ്ടാകാനും ചാൻസ് വളരെ കൂടുതലാണ്. അല്ലാതെ ഒരിക്കലും ഒരു വയർലെസ് ആയിട്ടുള്ള മൊബൈൽ ഫോണ് വീടിൻ്റെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് ഇടിയും മിന്നലും ഉള്ളപ്പോൾ ഒരിക്കലും അതൊരു അപകടം ഉണ്ടാകത്തില്ല. ഇടിമിന്നലിനെ പറ്റിയും ഇടിമിന്നലുള്ളപ്പോൾ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതിനെ പറ്റിയും ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ബൈ ദെൻ, സ്റ്റേ കണക്റ്റഡ്. സീ യു സൂൺ.